பரிசுத்தராய சகலருமே ഏപ്രിൽ 15 വിശുദ്ധ പീറ്റർ ഗോൺസാലസ്. സ്പെയിനിലെ അസ്റ്റോർഗ എന്ന പ്രദേശത്ത് ഒരു പ്രസിദ്ധമായ കുടുംബത്തിലാണ് പീറ്റർ ഭൂജാതനായത്. പഠനത്തിന് സമർത്ഥനായ ഈ ബാലൻ വൈദിക പഠനം ആരംഭിച്ചു. ഇളയച്ചൻ സ്ഥലത്തെ മെത്രാനായിരുന്നുകൊണ്ട് സ്വല്പം മായാസ്തുതി ജീവിതത്തിൽ കലർന്നിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ എന്തോ ആഘോഷങ്ങളുടെ ഇടയ്ക്ക് പീറ്റർ കുതിരപ്പുറത്തുനിന്ന് ഒന്ന് വീണു. ലജ്ജിതനായ പീറ്റർ സ്വാർത്ഥ പ്രതിബദ്ധതയോടും അഹങ്കാരത്തോടും സമരം ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. വിജയം സുരക്ഷിതമാക്കാൻ അദ്ദേഹം ഡൊമിനിക്കൻ സഭയിൽ ചേർന്നു. സഭയിൽ ചേർന്നതിന് ശേഷം രാത്രി ദീർഘനേരം ധ്യാനിക്കുകയും ദിവ്യകീർത്തനങ്ങൾ പാടുകയും ചെയ്ത ശേഷം പകൽ അദ്ദേഹം വിശ്വാസികളോട് തീഷ്ണതയോടെ പ്രസംഗിക്കുക പതിവായി. ഒരിക്കൽ കൊട്ടാരത്തിലൊരു ദാസി ഫാദർ പീറ്ററിനെ വശീകരിച്ചു. പാപത്തിൽ വിഴിക്കാമെന്ന് വീമ്പടിച്ച ശേഷം തനിച്ച് ഫാദർ പീറ്ററിൻ്റെ മുറിയിൽ ചെന്ന് കുമ്പസാരിക്കാൻ ശ്രമിച്ചു. പാപത്തിൽ വിഴിക്കുകയായിരുന്നു ഈ സുന്ദരിയുടെ ലക്ഷ്യം. അവസാനം അവൾ മാനസാന്തരപ്പെട്ട് ഒരു നല്ല കുമ്പസാരം നടത്തി. ദരിദ്രരോട് പ്രസംഗിക്കാൻ അദ്ദേഹം കൊട്ടാരത്തിൽ നിന്ന് പോയി കാടും മലയും കയറിയിറങ്ങി അത്യധികം കഷ്ടപ്പെട്ടിരുന്നു. 56-ാമത്തെ വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. വിചിന്തനം: പ്രാർത്ഥനയുടെ ഏകാഗ്രതയിൽ എളിമയോടും അനുതാപത്തോടും കൂടി ഒരുങ്ങുന്ന പ്രസംഗം വിജയിച്ചിരിക്കുന്നു. മാനസിക വിനയത്തോടും പ്രസംഗം ശ്രവിക്കുന്നവർ മാനസാന്തരപ്പെട്ട് ക്രിസ്തുവിലേക്ക് പിന്തിരിയുന്നു. വിശുദ്ധരായ സകലരും